So what's up guys, welcome back to my channel Chikuru Vlog. So guys, apa namanya inatha review na cheyana bike nu vechundenga nerthathe video kandundengi manasilai na na kaiya video paranjirunnu inatha video ride review aayirikum CB300 R review video aayirikum. Okay, appo namaku currently angane vandi ittirikkanu CB300 R black version nane ittirikkanu namaku idenne vechi adjust cheyam. Ahaha symphony Royal Enfield with okay. Apa namaku nera korchu karyangalokke parna namaku nera ride review lokam namaku nera front nokkumbodhekum LED headlight aanu vannirikkunnu nesham on aayi kaanicharam. Okay, rendu DR n karyangalokke kaanam dim bright mirror rendu option nalikittundu pinna front la suspension eduthu nokkumbodhekum USB 4 kaanam front nalikirikkunnu pinna athyasam kidila aattulla oru mud guard karyangalokke nalikittundu pinna front tire size eduthu nokkumbodhekum 110 70 17 aanu front tire size ennu pinna front disc brake varumbodhekum 296 mm aanu vandi front disc brake varunnathu. Pina adine kontrol ini nisine ini brake carrier besar nari kirikinu. Pina side lego mau kumat dekum. Atyosin kedelin ada desainnya yang nari kirikinu. Berarti CB300 R nomor nari stikerun garing lekang nari kirikinu. Pina engine side itu mau engine side itu mau kumat dekum. Iru nuti yang batara sisi single sana four stroke side engine nari kirikinu. Pina mandor maximum power itu mau kumat dekum. Mupatunu BHP ati 9000 RPM. Pina mandor maximum torque itu mau kumat dekum. Iru terhadap ini apa terhadap newton meter torque ati 7500 RPM. Orang mid range itu tola kali kali hanya event deh si engine seti itu cegah nade. Orang mid ini nama serikke enjoy bikin. Aduh, yang orang orang kan saat itu yang kahani cegah nade performance kahani laga. Pine pendek pun kahani laga dia kedudukan desain orang ini. Hal ini dikenal apa pada ni le orang tinder itu lalu anda bayi sana tinder itu lalu color orang kahani laga. Aduh, mana jadi cugur itu nana color orang negar nade. Pine fiber part fiber piece itu lalu underbelly panel pol itu sama kalau cover mandatun deh. Pine upper itu lalu exhaust pun kahani laga mandai kan deh. Pine back le suspension itu nak mati agam 7 step adjustable itu lalu monoshock ni suspension ana back ni lagi kan deh. Pine back le tire size itu nak mati agam 150 60 17 ana back le tire size ni deh. Pine back le disc brake ni deh 220 mana back le disc brake ni deh. Pine adu hanya kontrol aja ni sini brake carry besen ni lagi kan deh. Pine back le tail section itu nak mati agam itu kedudukan tail section ana back le nalgiri kan tu, pada smoke itu affecting karyawan kan nalgiri tu, pina ini number plate holder itu satu pisan number plate holder kan, ada lah satu pisan ada satu kedudukan, ada hair order ini ambik ke, cahaya ada feeling karyawan kan nalgiri tu, pina LED indicator itu number plate holder, pina cahaya lagi ada mati agam, cahaya di karyawan karyawan kan, aduh, awal orang kuri kalau yang ilat orang ada nak kan, ada mandi ke chair ni rikun ada satu hari garang garang lekang ana nali rikun ada pinnya pilihan foot dressing garang lekang aku mesti dekam rider ni uncomfortable atau ada ini lah lemah seti rikun ada comfortable ini tuh ne comfortable atau ada satu feeling garang lekang nali rikun ada foot dressing ni bagus tu pinnya gearbox itu nak aku mesti dekam 6-speed gearbox ana nali rikun ada hari berita ni ada passing garang dim brightum passing garang lekang pinnya Honda ni atau melia nama kita atau itu nori garang mana ini dia brightum. Sorry, ini dia hornom indicator orang orang lekang. Angkut erker ke maripom, melelan horn tarik ane indicator switchum. Pina ignition with the self start button, oh itu switchira mandiri kono. Pina aku meter control noka. Atyasan nalla visibility atau lori meter ang nali kiri kono. Direction light ane panjang macam mana? Direction light ane yang cekan ane. Apa tu nena? Inkin nalla di dekana macam. Orang time kan ni kena nanti, pina fuel kerja ni kena nanti, RPM meter ni kena nanti, speedometer meter ni kena nanti, kilometer ni kena nanti, pina gear posisi ni indicator ni kena nanti, side stand ni kena nanti, pina korcuh warning lamp sung kering ni kena nanti, indicator ni nanti, fuel ni nanti, pas ni nanti, pina engine warning lamp ni nanti, pina RPM limiter ni nanti, pina neutral ni nanti, ABS ni nanti, pina heat level indicator ni nanti, pina indicator ni nanti, pina artha itu nak mandi dah exhaust ni otan leka. Okay, engine on ay. Ahahahaha. Orde pada model Duke 200 ni, sabdung kaleng lekang. Dili wanda ikan tu. Ini kita dili ni atol itu. Exhaust ni otan wanda lepak guna lekang tu. Pena rider mati seat ni kaleng lekang itu okan rider ni. Atyasan alih dili comfortable atol seating kaleng lekang. Alih dili cushion ni alih seat ana. Pine atyasam vidtung kahing lekang itu pine pilihan seat ni kahing macam macam.
അത്യാവശ്യം ലെങ്തും വിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പില്ലിന് ഒരു ബുദ്ധിമുട്ടാണ് ആ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും, ഇതിന് ഗ്യാബ്രയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇതില് പിടിച്ചിരിക്കാൻ പറ്റുന്നവർക്ക് മാത്രമേ ഇത് കയറാൻ പാടുള്ളൂ, അല്ലെങ്കിൽ റൈഡറിനെ പിടിച്ചിരിക്കാം, അല്ലെങ്കിൽ ഈ ടാങ്കിൽ ഹഗ് ചെയ്തിരിക്കാം. അതാണ് പില്ലിങ് കംഫോർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ. നമുക്ക് ആദ്യം തന്നെ നമുക്ക് നേരെ വണ്ടിയിലേക്ക് കയറിയിരിക്കാം. വണ്ടിയിലേക്ക് കയറിയിരിക്കുമ്പോൾ തന്നെ ആദ്യം തോന്നുന്ന നമ്മുടെ കാര്യം വണ്ടിയുടെ വെയിറ്റ് ആയിരിക്കും. വണ്ടിയുടെ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും 146 kg വണ്ടിയുടെ വെയിറ്റ്. അത്യാവശ്യം മാനേജബിളായിട്ടുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വണ്ടിയുടെ സീറ്റ് ആയിട്ട് നോക്കുമ്പോഴത്തേക്ക് 801 mm ആണ് വണ്ടിയുടെ സീറ്റ് ആയിട്ട്. എനിക്ക് അത്യാവശ്യം ഫ്ലാറ്റ് ഫുട്ട് ആയ സീറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്കിത് ടൂ ഓരോ ഈ വണ്ടി കൊണ്ട് നടക്കാം. ഓക്കെ, പിന്നെ സ്റ്റാർട്ട് ചെയ്ത് ഓ സൈഡ് സ്റ്റാൻഡ് ഇട്ടില്ല. ഓക്കെ, മെയിൻ റോഡിലേക്ക് കയറി. റോഡ് അടിപൊളി വണ്ടി, ഒരു രക്ഷയില്ല. നമുക്ക് അതിന് തന്നെ റൈഡും പോസ്റ്ററിൽ നിന്ന് തന്നെ തുടങ്ങാം. വളരെ അപ്രൈറ്റ് ആയിട്ടുള്ള റൈഡും പോസ്റ്ററും കാര്യങ്ങളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. റൈഡറിന് അടുത്തേക്ക് തന്നെയാണ് ഹാൻഡിൽ ബാറും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. പിന്നെ വണ്ടി നല്ല രീതിക്ക് ഫ്ലിക്കബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. നല്ല രീതിക്ക് തന്നെ ഫ്ലിക്കബിൾ ചെയ്യാൻ പറ്റുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് CB300R എന്ന് പറയുന്നത്. പിന്നെ നല്ല സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ നൽകുന്നത് USD4K എന്ന് പറഞ്ഞു. നല്ല രീതിക്ക് സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. പിന്നെ ഹയർ ഗിയറിൽ ലോ സ്പീഡിൽ പോകാൻ പറ്റും. നമുക്കൊന്ന് ജസ്റ്റ് ചെയ്യാക്കാം. ഇപ്പോൾ 6th gear സ്പീഡും കുറച്ചേക്കാം. 40, 39, 38, 33 വരെ പോകാം. അത് കഴിഞ്ഞാൽ ബോക്സിങ്ങും നോക്കിങ്ങും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഒന്ന് ഗിയറൊന്ന് ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു കിടിലം വണ്ടിയാണ്. ഈ ഒരു വണ്ടിയായിട്ടുള്ള കണക്ഷൻ ഭയങ്കര കണക്ഷനാണ്. ഈ വണ്ടിയായിട്ടുള്ള കണക്ഷൻ എന്ന് പറയുന്നത് ടാങ്കൊക്കെ നമുക്കിത് ഹഗ് ചെയ്തിരിക്കാം. നമുക്ക് നമ്മളൊക്കെ ഒരു റേസ് പോലെ ഇങ്ങനെ ഇരിക്കാം. കാരണം അമ്മാതിരി എക്സൈറ്റ്മെൻ്റാണ് ഈ വണ്ടി ഓടിച്ച് കിട്ടുന്നത്. കാരണം എന്താ പറയുക, എനിക്ക് എന്താ പറയണ്ടെന്ന് സത്യത്തിൽ അറിയാൻ പാടില്ല. കാരണം അമ്മാതിരി എക്സൈറ്റ്മെൻ്റാണ് ഈ വണ്ടിയൊക്കെ ഓടിച്ചിട്ട്. സ്വകാശം നിങ്ങളൊന്ന് ക്ഷമിക്കുക, കാരണം ഞാൻ ഗ്ലൗസും കാര്യങ്ങളൊന്നും എടുത്തില്ല, ഒക്കെ ഷോറൂമിലിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കാം. ഉള്ളത് വണ്ടിയുടെ മിററാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വിസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഒരു ചെറിയ പോർഷൻ മാത്രമേ നമ്മുടെ കൈ ഒന്ന് കാണുള്ളൂ, ബാക്കി എല്ലാം പുറകെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അത്യാവശ്യം നിമ്പിളായിട്ടുള്ളൊരു വണ്ടിയും കൂടിയാണ് CB300R എന്ന് പറയുന്നത്. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ത്രോട്ടിൽ റെസ്പോൺസ് ഞാനിപ്പോൾ കാണിച്ചുതരാം. ബ്രേക്കും ബൈറ്റ് അപാരമാണ് വണ്ടിയുടെ. ഓക്കെ, ത്രോട്ടിൽ കാണിച്ചുതരാം. ഓ, ത്രോട്ടിലൊക്കെ ഷാർപ്നെസ് എന്ന് വെച്ചാൽ ഷാർപ്നെസ് ആണ് ഈ വണ്ടിയുടെ. ബ്രേക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ഡ്യുവൽ ചാനൽ ABS ആണ്. നല്ല രീതിക്ക് തന്നെ ബ്രേക്കും ബൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വെച്ച് ഈ വണ്ടിയുടെ ലുക്ക് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചുതരാം. ഒരു വണ്ടി പുറകെ നിന്നൊന്ന് പൊക്കോട്ടെ. ഞാൻ പറഞ്ഞില്ലേ രാത്രി കാണാനാണ് ഈ വണ്ടിക്ക് ഏറ്റവും നല്ല ലുക്ക് എന്ന് പറയുന്നത്. ഈ വണ്ടിക്ക് ഏറ്റവും കൂടുതൽ ലുക്ക് എന്ന് തോന്നിക്കുന്നത് ഒരു രാത്രി സമയമാണ്. ഇതിൻ്റെ കുറുനേരം നിർത്തിയിട്ടുള്ള ആൾക്കാരെ ചീത്ത വിളിക്കും. ഓക്കെ, പിന്നെ ഒരു ചെറുപ്പുണ്ട് വണ്ടിക്ക്. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ഒരു ചെറുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ശരിക്കും ഫീൽ ചെയ്യും അത് കൊടുക്കുമ്പോൾ, നമുക്ക് ആ ചെറുപ്പ് ശരിക്കും ഫീൽ ചെയ്യും. നമ്മളെ പുറകോട്ട് വലിക്കുന്ന ഒരു ഫീൽ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കാം. പിന്നെ പറയാനുള്ളത് കോർണറിങ് ആണ്. പക്ഷേ ഈ വണ്ടിക്ക് നിങ്ങൾ എടുത്തിട്ട് ഏറ്റവും കൂടുതൽ ആദ്യം ഫിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ടയറാണ്. ജസ്റ്റ് ഒന്ന് മാറ്റിക്കളയാം. കാരണം MR ടയറാണ് വന്നത്, സ്റ്റോക്ക് ടയറാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റേതായിട്ട് ഒരു കോൺഫിഡൻസ് കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ കുറവാണ്. അതാണ് എനിക്കൊരു മെയിനായിട്ടൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ തോന്നിയത്. പിന്നെ വെറ്റ് ഗ്രിപ്പ് എന്ന് വെച്ചാൽ അത്ര കംഫർട്ടബിൾ അല്ല, കാരണം നമ്മൾ ഈ കോർണർ എടുക്കുമ്പോൾ ശരിക്കും അറിയാൻ പറ്റും ആ ടയറിൻ്റെ ഗ്രിപ്പും കാര്യങ്ങളൊക്കെ. ഞാൻ പേടിച്ചിട്ടാണ് ഈ കോർണർ എടുക്കുന്നത്, കാരണം എം ആർ എഫ് ആണ്. കാരണം ഒരു അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ ഒരു അപ്പോളോ ആൽഫ എച്ച് വണ്ണ അങ്ങനെ ഏതെങ്കിലും ടയറിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുക, അതാണ് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, ഈ വണ്ടി പിന്നെ ഈ വണ്ടി വരുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഫീൽ അഗ്രഷനൊക്കെ ഉണ്ടല്ലോ, കൂടുതൽ കോൺഫിഡൻസ് നൽകും. പിന്നെ ഈ വണ്ടി ആർക്കൊക്കെ സെറ്റ് ആകും, അല്ലെങ്കിൽ ആരൊക്കെ ഈ വണ്ടിയിലേക്ക് നോക്കണം, പിന്നെ ഈ വണ്ടി എവിടെയൊക്കെ ഓടിക്കാൻ പവർഫുൾ ആയിട്ടുള്ളത് അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ളതെന്നൊക്കെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഈ വണ്ടി എടുക്കണമെങ്കിൽ നിങ്ങളൊരു മാക്സിമം ഒരു 200 cc തന്നെ അത്യാവശ്യം പവറുള്ള വണ്ടിയൊക്കെ ഓടിച്ച് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടിയിലൊക്കെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ വണ്ടിയിലൊക്കെ നോക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു 250 cc കൂടി അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കുന്ന ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഈ വണ്ടിയിലൊക്കെ ഒരു കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടുന്ന വണ്ടിയാണ്. പക്ഷേ ഈ വണ്ടിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യം, ഒന്ന് റിഫൈൻമെൻറ്, രണ്ട് ഗിയർ ബോക്സ്. ഗിയർ ബോക്സ് പക്കാ സ്മൂത്ത്. പിന്നെ ഹൈ റബിലേക്ക് വരുമ്പോൾ വണ്ടിയുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം. ഒരു ജസ്റ്റ് ഒരു ഓപ്പൺ റോഡ് ഉണ്ട് അവിടെ. ഓക്കെ, ഓപ്പൺ റോഡുകളാണ് നമുക്ക് വീക്ക്നെസ്. ആ ഒരു ഫീല് നമുക്ക് ശരിക്കും വണ്ടിയുടെ ഭാഗത്ത് നിന്ന് കിട്ടും. ഈ വണ്ടി ആർക്കൊക്കെ സെറ്റ് ആവുമെന്ന് വെച്ചാൽ നിങ്ങളൊരു നേക്കഡ് വെർഷൻ ഓടിച്ച് പരിചയമുള്ള ആളാണ്, അല്ല നിങ്ങൾ നേക്കഡായിട്ടുള്ള ഒരു ഇഷ്ടം നിങ്ങൾക്ക് കൂടുതലാണ്. നിങ്ങൾക്ക് സ്പോർട്സ് ബൈക്കിലേക്കൊന്നും പോകാൻ പറ്റില്ല, പക്ഷെ നേക്കഡിൽ തന്നെ ഒരു അത്ര അഗ്രഷനും പാടില്ല, 390 ആയിട്ടൊന്നും അഗ്രഷനും കാര്യങ്ങളൊന്നും പാടില്ല, പക്ഷേ സ്മൂത്തായിട്ട് പോകണം എന്നൊക്കെ നോക്കുന്നവർക്ക് ഒരു കിട്ടിയിട്ട് നല്ലൊരു വണ്ടിയാണ്. കാരണം അത്രയും പേടിപ്പിക്കലും കാര്യങ്ങളൊന്നും ഈ വണ്ടിക്കില്ല. പിന്നെ കൈ കൊടുത്താൽ ഇവൻ്റെ സ്വഭാവം ഒന്ന് ശരിക്കും അറിയും. കാര്യം മിഡിൻ്റെ തൊട്ടാണ് ഇവൻ്റെ പല രഹസ്യങ്ങളും നമ്മൾ അറിയാൻ പോകുന്നത്. ഇപ്പോൾ ഒരു പാവം വണ്ടി, ഇപ്പോൾ ഇവൻ്റെ എൻ്റെ ചെയ്യുന്നൊരു കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താണ് പതിയെ പോകണം, സ്പീഡ് പൊക്കൂടെ, പിന്നെ ഞാൻ എന്തിനാ ടോർക്കൊക്കെ ഇങ്ങനെ വാരി വാരി സൂക്ഷിച്ച് വെച്ചേക്കണേ എന്നൊക്കെ ഒരു ശബ്ദങ്ങളൊക്കെ ഇവൻ്റെ എഞ്ചിനെ കേൾക്കും. പക്ഷെ നിങ്ങളത് കണ്ട് ഒരിക്കലും നിങ്ങൾ അത് കണ്ട് ഒരു ചെറിയ റോഡിലൊന്നും ഓടിക്കാതിരിക്കാം. ഒരു ഓപ്പൺ റോഡ് കിട്ടും ഓടിച്ചു. ഞാനും പതുക്കെ ഓടിക്കുന്ന ആളൊന്നുമല്ല, കാരണം ഞാനും ഓപ്പൺ റോഡ് കിട്ടും നല്ല പൊളി ഓടിക്കാറുണ്ട്. ഞാൻ സത്യം പച്ചത് പറഞ്ഞു പറയാം. ഞാൻ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ വണ്ടി ഷോറൂമിന് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴ്ത്തു കൊടുത്തേക്കാം. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഐഡിയും കാര്യങ്ങളൊക്കെ ഞാൻ താഴ്ത്തു കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ കയറി ചോദിച്ചാൽ മതി, അതായത് താഴ്ത്ത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അറിയാവുന്ന കമൻറ്റൊക്കെയാണ് ഞാൻ റിപ്ലൈ തന്നേക്കാം. എല്ലാ കമൻസിനും റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ ഇതിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും റിപ്ലൈ തന്നേക്കാം എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ ഈ വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് 355,475 ഓൺ റോഡ് പ്രൈസ് വന്നത് ആലുവയിൽ. അപ്പോൾ അതൊരു ഓവർ പ്രൈസ്ഡ് ആണെന്ന് വെച്ചാൽ ഓവർ, ഇത്തിരി ചെറുതായിട്ടൊന്നും ഓവർ പ്രൈസ്ഡ് ആയ പോലെ തോന്നി എനിക്ക്. പക്ഷേ ഈ വണ്ടി വരുന്ന ഫീലും കാര്യങ്ങളൊക്കെ അത്രയും ഓവർ പ്രൈസ്ഡ് ആയ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഹീറ്റിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ചെറിയൊരു ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇപ്പോൾ കാലിലേക്ക്. കാരണം ഇപ്പോൾ ഹയർ ഗിയറെല്ലാം സ്ലോ ആയിട്ടുള്ള ഓടിച്ചപ്പോൾ ആ ഒരു ചെറിയൊരു ഹീറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഒരു 300
ഒരു 300 സിസി വണ്ടിയാണല്ലോ. പിന്നെ അത് ഹീറ്റ് ചെയ്യും, പിന്നെ ഹീറ്റിങ്ങും കാര്യങ്ങളൊക്കെ സഹിച്ചിട്ട് തന്നെ വണ്ടി എടുക്കുക. ഇനി വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് ഹീറ്റിംഗ് കൂടുതലാണെന്ന് പറഞ്ഞ് ആ ഒരു കാരണത്താ വണ്ടി നിൽക്കാതെ ഇരിക്കുക. അപ്പോൾ വണ്ടിയുടെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ചീപ്പാണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ പാർട്സും കാര്യങ്ങളൊക്കെ കുറച്ച് അവൈലബിലിറ്റി കുറവായിരിക്കും, കാരണം ഈ വണ്ടി ഇപ്പോൾ ഇറങ്ങിയുള്ളൂ. സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ 3000 അടിയിൽ, അങ്ങനെ 3000-2000 കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ ഷോറൂമിൽ ചെന്ന് ചോദിച്ചിട്ട് വേണം ഞാൻ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഓക്കെ, പക്ഷേ ഷോറൂമിൽ എത്തിയിട്ട് ഇതിന് അടുത്തൊരു കളർ വേരിയൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതോടും കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാം. സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത CB300R റിവ്യൂ ചെയ്യാമെന്നല്ല, അടുത്ത കളർ വേരിയൻറ്റ് എന്ന് പറയുന്നത്. പണ്ടത്തെ CB300R വ്യത്യാസം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു മഡ്ഗാർഡ് ബ്ലാക്ക് ആയിരിക്കും, പക്ഷേ പുതിയ BS6 ആയപ്പോഴത്തേക്കും റെഡാക്കിയിട്ടുണ്ട്. അതാണ് മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നിങ്ങളുടെ മീറ്ററും കാര്യങ്ങളൊക്കെ അടിപൊളി. ഓക്കെ, അപ്പോൾ വണ്ടി വന്ന ഷോറൂമിൻ്റെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴ്ത്തി കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ വരുന്നുണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്ഥലം കൃത്യമായിട്ട് അറിയാൻ പാടില്ലെങ്കിൽ മെട്രോ പില്ലർ 102 നേരെ ഓപ്പോസിറ്റ് ആണ് ഹോണ്ട ബിഗ് ബിങ് ഷോറൂം, അത് ആലുവ സെൻറ്ററിൽ നിന്ന് ഇതുണ്ടാവും. അപ്പോൾ ഇതാണ് അവരുടെ ഷോറൂമും കാര്യങ്ങളൊക്കെ. മേലിലും കുറച്ചും വണ്ടിയിലും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഓക്കെ, മെട്രോ പില്ലർ നമ്പർ 102 നേരെ ഓപ്പോസിറ്റ് ആണ് ഷോറൂം ഹോണ്ട ബിഗ് ബിങ് ആലുവ സെൻറ്റർ. ഓക്കെ ഗൈസ്, അപ്പോൾ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു 3000 രൂപ താഴെ. കറക്റ്റായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല ഷോറൂമിൻ്റെ അറിവ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. സോ ഗൈസ്, അപ്പോൾ ഇത്ര കൂടുതൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. ഇറ്റ്സ് മീ അൽതാഫ്, ബൈ. ഹോണ്ട ബിഗ് വിങ് ആലുവ സെൻറ്റർ എനിക്ക് വണ്ടി റിവ്യൂ ചെയ്യാൻ തന്നതിന് ഒരുപാട് നന്ദി. ഓക്കെ, ബൈ. ഡാർക്ക്, പിന്നെ